ഞാൻ രാവിലെയാണ് വന്നേക്കുന്നത്. ഇതാ ഈ മാവിൻ്റെ ചുവട്ടിലേക്കാട്ടോ, ഇവിടെ കുറച്ച് വീണെടുക്കുന്നുണ്ട് കണ്ടോ. ഇത് നമ്മൾ അണ്ണാമാർ കഴിച്ചതാ കേട്ടോ, നല്ല ചുമന്ന മാങ്ങിയാണ്. എന്താ മാമ്പഴം കണ്ടോ, ഈ മാമ്പഴം പകക്കാനായിട്ട് ഞാൻ രാവിലെ 6 മണിയെട്ടോട് വന്നേക്കുന്നേ. കിടക്കുന്നു അടുത്തത്, കിടക്കുന്നു. കിടക്കുന്ന ഒരുത്തൻ ഒരുത്തം കുളിച്ചെടുക്കുന്നു, കുഞ്ഞു മാങ്ങ. പോയോ തൂമ്പതി മാറ്റം. തോന്നിട്ടോ ഈ കാട്ടിനുള്ളിൽ കിടക്കുന്നവന് നിങ്ങൾ കാണുന്നില്ല. അയ്യോ ഇതാണ് ട്ടോ മാവ്. ഇനി ഞാൻ താഴ്ത്തൊന്ന് പറക്കിയിട്ട് മുകളിലേക്ക് പോവാണ്. ഞാൻ വീഴുമല്ലോ എന്നൊന്നും അറിയില്ല കേട്ടോ, നന്നായിട്ട് തെന്നി കിടക്കുക. ആ ഉണ്ടല്ലോ, പക്ഷേ കുഴപ്പമില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ പോയതാ. മുകളിലേക്ക് അങ്ങനെ ചാടിയിട്ടില്ല കേട്ടോ, ഇങ്ങനെ മാത്രമേ കിട്ടിയുള്ളൂ. എൻ്റെ ഊഹം തെറ്റിയും ഇതാ പിന്നെയും കിടക്കുന്നു. ഈ കാട്ടിനുള്ളൊക്കെ വീണ്ടേ കാണില്ല, അത് താഴ്ത്തൊരെണ്ണം കിടക്കുന്നുണ്ട്. ഒരു ചുമപ്പ് നിങ്ങൾ കാണുന്നുണ്ടോ? ഇനി അവിടേക്കൊന്ന് ഇറങ്ങണം. ഈ കാന്താരി പിടിച്ച് ഞാൻ പതുക്കി ഒന്ന് ഇറങ്ങിയേക്കോ കേട്ടോ. ഇതൊരുത്തൻ ഇവിടെ ഞാൻ കണ്ടല്ലോ, ഇന്ന് നേരെയൊക്കെ കാണാവോ. ഞാൻ തപ്പി കണ്ടുപിടിക്കട്ടെ. കിട്ടി കിട്ടി, ഇതാ ഇതാണ് രണ്ടം കിട്ടി. ഇത്ര മാങ്ങപ്പഴം ഞാൻ കിട്ടിട്ടോ. എവിടെ ഒരു പ്രാവശ്യം ചക്കയിടുമ്പോൾ മുയലെത്തണമെങ്കിൽ എന്തും ചാവൂലല്ലോ. ഞങ്ങളിപ്പോൾ കാണുന്ന സീനറി ആയിട്ട് ഇത് രാവിലെ തന്നെ ആയതുകൊണ്ട് എന്ത് ഭംഗിയാണെന്നറിയോ, മഞ്ഞൊക്കെ ആയിട്ട്. ഇപ്പോഴത്തെ സ്ഥലത്തേക്ക് നോക്കുകയാണെങ്കിൽ കൊടുങ്കാട് പോലെയല്ലേ. ഈ മാവിൻ്റെ ചോട്ടിൽ നിന്ന് ഇനി അടുത്ത മാവിൻ്റെ ഉള്ളിലേക്ക് പോകട്ടോ. ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയില്ലേ, പാകൊളിച്ചിരുന്ന സ്ഥലം? ബാ നമുക്ക് ചെന്ന് നോക്കിയിട്ട് വരാം. കിട്ടിയാ കിട്ടി. ആഹാ നമ്മൾ കയറിയപ്പോൾ തന്നെ ഒന്നും കിടക്കുന്നുണ്ടല്ലോ. എവിടെ നിന്ന് ഇതാ ഞങ്ങൾ വിചാരിച്ചു ഈ വഴിക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആന വന്നതാണോന്ന്. ഇതുണ്ടോ ഇവിടെ ആന വരും കേട്ടോ, ഈ പന തിന്നാനായിട്ട് ഇങ്ങനെ ഒടിച്ചിട്ടിട്ട് പോവും. ആന വന്നല്ല, ആന വന്നാണെങ്കിൽ ഇത് കടവഴുക്കിടുള്ളൂ. ഞങ്ങൾ അഡ്വഞ്ചർ എടുത്താണ് വന്നേക്കുന്നത്. ഏ ഒടിഞ്ഞിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ വഴി കൂടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പെറക്കിക്കൊണ്ട് വന്ന മാങ്ങാപ്പഴം മുഴുവനും ഇതാ ഒരു കൊട്ടയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്ര മാങ്ങാപ്പഴമാണ് കിട്ടിയേക്കുന്നത്. നോക്കിക്കേ, ഇതിപ്പോൾ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ എത്ര പൈസ ആവും എന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാ. അപ്പം ശരി, ബൈ ബൈ.